കോഴിക്കോട് ജില്ലയിലെ മടവൂർ ഗ്രാമപഞ്ചായത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും വൈജ്ഞാനിക വിപ്ലവത്തിന് തിരികൊളുത്തിയ ഹസനിയ AUP സ്കൂൾ ഒരു ശതാബ്ദക്കാലം പതിനായിരക്കണക്കിന് ശിക്ഷകണങ്ങൾക്ക് അറിവിൻ്റെ മധുരാക്ഷരങ്ങൾ നുകർന്നു നൽകി 105 നിറവിലെത്തി ജ്വലിച്ചു നിൽക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, ഇത്തവണ ഹസനിയയിലേക്ക് എത്തിയ മുഴുവൻ കൂട്ടുകാർക്കും ഹസനിയ കുടുംബത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹസനിയ ഒന്ന് പരിചയപ്പെട്ടാലോ? കോഴിക്കോട് ജില്ലയിലെ തന്നെ മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നായ ഹസനിയ കെട്ടിലും മട്ടിലും പാഠ്യപാഠ്യേതര മേഖലകളിലും മികച്ചു നിൽക്കുന്ന ഒരു വിദ്യാലയമാണെന്ന് നമുക്കറിയാം. കുട്ടികളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായ സൗഹൃദ ക്ലാസ് റൂമുകളും പഠന പ്രവർത്തനങ്ങളെ മനോഹരമായി അവതരിപ്പിക്കുന്ന കൂട്ടുകാരായ അധ്യാപകരും ഹസനയുടെ സ്വകാര്യ അഹങ്കാരമാണ്. ഒരു ക്ലാസ് മുറിയിൽ സർക്കാർ അനുവദിച്ച അനുപാത പ്രകാരം LP വിഭാഗത്തിൽ 30 കുട്ടികളും UP വിഭാഗത്തിൽ 35 മുതൽ 40 വരെയും മാത്രമാണ് കുട്ടികളുള്ളത്. വിവിധ ദിനാചരണങ്ങൾ വരുമ്പോൾ വ്യത്യസ്തത കൊണ്ടും പുതുമ കൊണ്ടും മറ്റ് വിദ്യാലയങ്ങളെ അപേക്ഷിച്ച് വേറിട്ട പ്രവർത്തനങ്ങളാണ് ഹസനിയ കാഴ്ചവെക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് തല മത്സര പരീക്ഷകളിലും ടാലന്റ് എക്സാമുകളിലും തുടങ്ങി എല്ലാ മേഖലകളിലും ഹസനിയ മുന്നിൽ തന്നെയാണ്. നിങ്ങൾക്കറിയുമോ, കഴിഞ്ഞ 3 വർഷങ്ങളായി തുടർച്ചയായി കലാകായിക കിരീടങ്ങൾ ഹസനിയ കയ്യിലൊതുക്കി വെച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ജില്ലാതല മേളകളിലും കൊടുവള്ളി സബ് ജില്ലയ്ക്ക് അഭിമാനകരമായ പോയിന്റ് സമ്മാനിക്കാൻ ഹസനിയക്ക് സാധിച്ചിട്ടുണ്ട്. കുട്ടികളെ, മുഗൾ സാമ്രാജ്യത്തിലെ രാജകുമാരനായ ജഹാംഗീറിന്റെയും നർത്തകിയായ അനാർക്കലിയുടെയും ഹൃദയസ്പർശമായ ഒരു കഥ പറയാം. അക്ബർ ചക്രവർത്തിയുടെ പുത്രനായിരുന്ന സലീം എന്ന ജഹാംഗീർ രാജകുമാരൻ 14 വർഷത്തിനു ശേഷം സൈനിക പരിശീലനം കഴിഞ്ഞ് ലാഹോറിൽ നിന്ന് തിരിച്ചെത്തി. രാജകുമാരനെ സ്വീകരിക്കാൻ കൊട്ടാരത്തിൽ സംഗീത മുഴുവൻ ആഘോഷങ്ങൾ നടന്നു. അക്ബറിന്റെ പ്രിയദാസിയായിരുന്ന നൂർഖാൻ അർഗുണിന്റെ മകളായ അനാർക്കലിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ജഹാംഗീർ തന്റെ പ്രണയം അനാർക്കലിയെ അറിയിച്ചു.
ാണെന്ന് തോന്നുന്നു. ശാസ്ത്ര ഐ ടി മേളകളിലും തിളക്കമാർന്ന വിജയം തന്നെ ഹസനിയ നേടിയെടുക്കുന്നുണ്ട്. വർഷം തോറും മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വിദ്യാലയത്തിനും അനുകരിക്കാൻ സാധിക്കാത്ത വിധം വിജ്ഞാന വിനോദ പരിപാടികളിലൂടെ നിറഞ്ഞു നിൽക്കുന്ന സദസ്സിലെ രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും കണ്ണിനും കാതിനും കുളിർമയേകാൻ വാർഷിക കലാപരിപാടിയും എന്നും ഹസനിയക്ക് കരുത്തു നൽകുന്നതാണ്. ചിറകുമുളച്ച് പറക്കാൻ ആഗ്രഹിക്കുന്ന കുരുന്നുകൾക്ക് വിജ്ഞാന വിനോദത്തിൻ്റെ മായാലോകത്തേക്ക് പറന്നുയരാൻ ഇത്തരം പരിപാടികൾ സഹായകമായിട്ടുണ്ട്. അതാ അവിടെ നല്ല തണലുണ്ട്, നമുക്ക് അവിടെ ചെന്നിരുന്നാലോ? ബാബുവിന്റെ ബാക്കി കഥയും കേൾക്കാം. അമ്മ നിന്റെ കൂടെ ഇല്ലേ ബാബു? അമ്മ, ഇങ്ങ 2018 ഒരു പെരിയ പ്രളയം വന്നില്ലേ, അന്ത മാതിരി നാൾക്ക് മുന്നാടിയേ ഞങ്ങ ഊരിലും വന്നാച്ച് ഒരു പെരിയ പ്രളയം. ഞാൻ വീടു അമ്മാവു തിരിപ്പി വരുമ്പോ പിന്നെ ഏതോ ക്യാമ്പില് ക്യാമ്പെല്ലാം മുടിച്ചിട്ട് എങ്ക പോവ തിരിയാതെ നടു റോട്ടിൽ നിന്ന് പകഡോലോ രേ ഹോ
നർത്തകിയും ദാസ്യവേല ചെയ്യുന്നവളുമായുള്ള ജഹാംഗീറിന്റെ പ്രണയം അംഗീകരിക്കാൻ അക്ബർ ചക്രവർത്തി തയ്യാറായില്ല. അനാർക്കലിയെ കാണുവാനുള്ള ജഹാംഗീറിന്റെ ശ്രമങ്ങൾക്ക് പിതാവ് വിഘാതമാവുക കൂടി ചെയ്തതോടെ പിതൃപുത്ര ബന്ധത്തിൽ അഗാധമായ ഒരു വിള്ളൽ സംഭവിച്ചു. തന്റെ പ്രിയതമയെ സ്വന്തമാക്കാൻ, സ്വന്തം പിതാവിനോട് യുദ്ധം ചെയ്യാൻ വരെ ജഹാംഗീർ തയ്യാറായി. യുദ്ധത്തിൽ പരാജയപ്പെട്ട് തടവിലായ ജഹാംഗീറിന്റെ മുമ്പിൽ അക്ബർ അനാർക്കലിയെ രാജാവിന്റെ മുമ്പിൽ എത്തിക്കുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്യാൻ വേണ്ടി തയ്യാറാവാൻ പറഞ്ഞു. ആത്മാർത്ഥതയും സത്യസന്ധവുമായ പ്രണയം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ജഹാംഗീർ മരണത്തെ സ്വീകരിക്കാൻ തയ്യാറായി. ഒളിവിലായിരുന്നുവെങ്കിലും വിവരങ്ങളെല്ലാം അറിഞ്ഞ അനാർക്കലി രാജകുമാരന്റെ ജീവനു വേണ്ടി സ്വയം മരണശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്നും ജഹാംഗീറുമൊത്ത് ഒരു ദിവസമെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കണമെന്നും അക്ബർ ചക്രവർത്തിയെ അറിയിച്ചു. ഹൃദയം കീറി മുറിക്കുന്ന നൊമ്പരം മനസ്സിലുണ്ടെങ്കിലും അത് രാജകുമാരനെ അറിയിക്കാതെ ഒരു രാത്രി രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചു. സൂര്യോദയം അടുത്തു വന്നതോടെ തന്റെ പ്രിയതമനെ മയക്കിക്കിടത്തി കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നേർന്നുകൊണ്ട് അനാർക്കലി പടയാളികൾക്കൊപ്പം യാത്രയായി. ഈ സ്നേഹവും കരുതലും കൊണ്ട് തന്നെയാണ് ഹസനിയ അഭിമാനത്തിൻ്റെ ആകാശം കീഴടക്കിയത്. ഇനി നിങ്ങളാണ് കൂട്ടുകാരെ ഈ സ്വപ്നക്കൂടിൻ്റെ ചിറകുകൾ.